ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പള്ളിക്കൂദാശ കാലത്തിൻ്റെ 3-ാം വാരത്തിലേക്ക് ഈ ഞായറാഴ്ച നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 25-ാം അധ്യായം 14 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് താലന്തുകളുടെ ഉപമയാണ് പറയുന്നത്. യജമാനൻ ഭൃത്യന്മാർക്ക് 5, 2, 1 താലന്തുകൾ കൊടുത്തതിന് ശേഷം ദൂരദേശത്തേക്ക് പോകുന്നു. തിരിച്ചു വരുമ്പോൾ ആ താലന്തുകൾ അവരെപ്രകാരം വിനിയോഗിച്ചു എന്നതാണ് ഇതിൻ്റെ സത്ത, അല്ലെങ്കിൽ ഈ വചനഭാഗത്തിൻ്റെ വലിയ ആധ്യാത്മിക വശം എന്ന് നമുക്ക് തിരിച്ചറിയാം. എന്നാലും 1-2 ചിന്തകൾ ഈ വചനഭാഗം നമ്മളെ അനുദിന ജീവിതവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. നമുക്കുണ്ടായിരിക്കുന്ന വിശ്വസ്തത, നമുക്ക് ഈ ഭൂമിയിൽ സ്വന്തമായിട്ട് ഒന്നുമില്ല. എല്ലാം വിനിയോഗിക്കുവാൻ വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന വസ്തുവകകളാണുള്ളത്. എന്നാൽ വേണ്ട രീതിയിൽ അതിനെ വിനിയോഗിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവിശ്വസ്തരായി മാറുന്നത്. ഓരോരുത്തർക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ട വകകൾ ഓരോരോ കാലഘട്ടങ്ങളിൽ ദൈവം ഒരുക്കി തരുന്നുണ്ട്. അപ്പോൾ ആ തരുന്നതിനെ എത്രമാത്രം നമ്മൾ വിശ്വസ്തയോടുകൂടി വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിത വിജയവും ഇരിക്കുന്നത് എന്ന് ഈ ഉപമ നമ്മളെ അടിസ്ഥാനപരമായി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കറിയാം, 5 താലന്ത് കിട്ടിയവനും 2 താലന്ത് കിട്ടിയവനും അതുകൊണ്ട് വ്യയം ചെയ്ത് ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. എന്നാൽ 1 താലന്ത് കിട്ടിയവൻ തൻ്റെ യജമാനനെ കുറ്റം പറഞ്ഞുകൊണ്ട് അവൻ അത് കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്. ഇവിടെ മറ്റൊരു ചിന്ത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും മനുഷ്യനൊക്കെ ഉള്ള ഒരു പ്രവണതയാണ് നമ്മുടെ ഉപകാരികളെ പോലും വിമർശിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ വിലയിരുത്തുന്ന ഒരു പ്രവണത. ഈ പ്രവണത ശരിയല്ല എന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ 1 താലന്ത് കിട്ടിയ ഈ ഭൃത്യൻ എന്താണ് ചെയ്തത്? അയാൾ അത് വിനിയോഗിക്കാൻ മടി കാണിച്ചുകൊണ്ട് അയാൾ അതുകൊണ്ട് പോയി കുഴിച്ചു മൂടുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് യജമാനനെ വിമർശിക്കുന്നത്? നീ വിതയ്ക്കാത്തടുത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തടുത്ത് നിന്ന് ശേഖരിക്കുന്നവനുമായ കഠിന ഹൃദയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് യജമാനനെ അയാൾ വിമർശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ യജമാനന് നൽകിയ ഈ വിശേഷണങ്ങളൊന്നും അയാളെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല എന്നത് അയാളുടെ പ്രവൃത്തി കൊണ്ട് വെളിവാക്കപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തി വിമർശിക്കാറുണ്ട്. ഈ വിമർശനങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ ശരിയായേക്കാം. പക്ഷേ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ആളുകളെ അറിയാതെ വിലയിരുത്തി വിമർശിക്കുമ്പോൾ അത് തെറ്റായി പോകും എന്നത് വളരെ വ്യക്തമാക്കുന്ന ഒരു ഉപമ കൂടിയാണ് ഇത്. അതുകൊണ്ട് അനാവശ്യമായി മറ്റുള്ളവരെ തെറ്റായി വിമർശിക്കാതിരിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്നത് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അയാൾ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തടത്ത് നിന്ന് ശേഖരിക്കുന്നവനും കഠിനഹൃദയനുമായിരുന്നു എങ്കിൽ 5, 2 താലന്ത് വർദ്ധിപ്പിച്ചവരെ അവൻ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയില്ലായിരുന്നു. അവൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് അധ്വാനിച്ചവന് അയാൾ സമൃദ്ധി കൊടുക്കുന്നത്, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുവാൻ തയ്യാറാകുന്നത്. എന്നാൽ
ഈ യജമാനൻ ഈ ഭൃത്യനെ വിളിക്കുന്ന വിശേഷണം എന്താണ്? ദുഷ്ടനും മടിയനും പ്രയോജനരഹിതവുമായ ഭൃത്യ എന്നാണ്. 3 വിശേഷണങ്ങൾ കൊണ്ട് യജമാനനെ അയാൾ ഇകഴ്ത്തി എങ്കിൽ യജമാനൻ അയാളെ വിളിക്കുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായ വിശേഷണങ്ങൾ തന്നെയാണ്. അതിനെ വിശേഷണമെന്ന് പറയാമോ എനിക്കറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ പോലും അയാളുടെ ജീവിത ശൈലി, അയാൾ ദുഷ്ടനാണ്, അയാൾ മടിയനാണ്, പ്രയോജനരഹിതനാണ്. ഈ 3 പ്രയോഗങ്ങളും വളരെ അർത്ഥവത്താണ് ഈ ഭൃത്യനെ സംബന്ധിച്ചിടത്തോളം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ തെറ്റായി വിമർശിച്ചുകൊണ്ട് വിലയിരുത്തുമ്പോൾ ഈ ഒരു തെറ്റായ ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ടോ എന്നത് നമ്മൾ വിലയിരുത്തേണ്ട കാര്യമാണ്. നമ്മൾ ദുഷ്ടരാണ്, നമ്മൾ മടിയരാണ്, നമ്മൾ പ്രയോജനമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരാണ് സാധാരണഗതിയിൽ മറ്റുള്ളവരെ കഠിനമായി വിമർശിക്കുകയും മറ്റുള്ളവരെ തെറ്റായി വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ് വളരുന്നവർ അല്ലെങ്കിൽ വളർത്തുന്നവർ. അവർ ദുഷ്ടരല്ല, അവർ അധ്വാനിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ നന്മയിൽ അവർ നന്മ കണ്ടെത്തുന്നവരാണ്. അവരെല്ലാവർക്കും പ്രയോജനമുള്ളവരാണ്. അതുകൊണ്ട് ഈ ഉപമയിൽ പറയുന്ന ഈ ദുഷ്ടന്റെ ജീവിതശൈലി തുടരാതെ അധ്വാനിക്കുന്നവരും മടികളഞ്ഞ് ഉത്സാഹമുള്ളവരും ദുഷ്ടത പിടിഞ്ഞ് നന്മ പ്രവർത്തിക്കുന്നവരും എല്ലാവർക്കും പ്രയോജനമുള്ളവരുമായി മാറുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യരായി മാറുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ ദുഷ്ടഭൃത്യനെ പോലെയുള്ള മനോഭാവങ്ങൾ പുലർത്താതെ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് നന്മകൾ പ്രവർത്തിക്കുന്നവരായി മാറാം. എല്ലാ തരത്തിലുമുള്ള അലസതയും വെടിഞ്ഞ് കൂടുതൽ കർമ്മോത്സുകരായി പ്രവർത്തനനിരതരായി ജീവിക്കുന്നവരായി മാറാം. മറ്റുള്ളവരെ തെറ്റായി വിമർശിക്കുന്നവരാകാതിരിക്കാം. എല്ലാവരിലും നന്മ കണ്ടെത്തുവാനും എല്ലാവർക്കും പ്രയോജനമുള്ളവരായി മാറുവാനും പരിശ്രമിക്കാം. ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തുന്നവരായി മാറാം. ദൈവസന്നിധിയിൽ സ്വീകരിക്കപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യരായി മാറുന്നവരാണ് ജീവിതത്തിൽ സത്യസന്ധരും വിശ്വസ്തരുമായി മാറുന്നത്. അവരാണ് കൂടുതൽ അധ്വാനിക്കുകയും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നവർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് നൽകുന്ന ഈ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ജീവിതം കൂടുതൽ പ്രയോജനമുള്ളതാക്കി മാറ്റുവാൻ പരിശ്രമിക്കാം. എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായി മാറാം. ജീവിതത്തിൽ അലസത പിടിഞ്ഞ് ഉത്സാഹമുള്ളവരും കർമ്മനിരതരുമായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുവേണ്ടി പരിശ്രമിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരെയും തെറ്റായി നോക്കിക്കാണാതെ എല്ലാവരിലും നന്മ കണ്ടെത്തുവാനും നന്മ പറയുവാനും നന്മ പ്രോത്സാഹിപ്പിക്കുവാനും നമുക്കാകട്ടെ. അത് നമ്മുടെ കുടുംബങ്ങളിൽ ആരംഭിക്കാം. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ, മാതാപിതാക്കൾ മക്കൾ ബന്ധങ്ങളിൽ, സഹോദര ബന്ധങ്ങളിൽ, അയൽ ബന്ധങ്ങളിലൊക്കെ നമുക്കിത് പുലർത്തുമ്പോൾ അവിടെയൊക്കെ നമ്മൾ സ്വീകാര്യരും വലിയ കാര്യങ്ങളിൽ പരമേൽപ്പിക്കപ്പെടുവാൻ യോഗ്യരുമായി തീരുകയാണ്. നല്ലവനായ തമ്പുരാൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.